നമസ്കാരം, ശ്യാമ ശ്രീമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു സോയാ ചങ്ക്സ് കൊണ്ട് ഒരു കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് പരിമിതമായ സാധനങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ കാണുള്ളൂ. കഴിവതി ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറമ്പിൽ നിന്നാണ് ഓരോന്നും. അതായത് ചിലപ്പം താളായിരിക്കാം. താളെന്ന് പറയുമ്പോൾ ചെമ്പിൻ്റെ ആ തണ്ടിനെയാണ് താളെന്ന് പറയുന്നത്. ചിലപ്പോൾ പറമ്പിലെ ചീരകളായിരിക്കാം, ചിലപ്പോൾ മുരിങ്ങയിലായിരിക്കാം, ചിലപ്പം പഴമാങ്ങ, ഇങ്ങനെ ഓരോ കാര്യങ്ങളായിരിക്കാം. പിന്നെ മീനൊക്കെ അധികം മീനൊന്നും കിട്ടാറില്ല. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറി നമ്മുടെ വീട്ടിലുള്ള ഇതിൽ നിന്ന് കിട്ടുന്നതൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. അപ്പോഴത്തേക്ക് കുറച്ച് ഈ സോയാ ചങ്ക്സ് കൊണ്ടുള്ളൊരു കറി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നോൺ വെജിൻ്റെ പ്രതീതി വരുമല്ലോ അല്ലേ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വെക്കുന്നത് കാണാം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇന്ന് നമുക്ക് സോയാ ചങ്ക്സ് കൊണ്ട് ഒരു കറി വെക്കാമേ. ഇത് നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്, എളുപ്പം വെക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു 100 ഗ്രാമിൻ്റെ ഒരു ചെറിയ കടലയുടെ വലിപ്പമുള്ള അരി. ഇത് ഞാൻ നന്നായി കഴുകിയിട്ട് തിളപ്പിച്ച വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, 2 മീഡിയം സവോള അരിഞ്ഞ് വെച്ചത്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചത്. അപ്പോൾ നമുക്കിത് ഓരോന്നും ഈ കുക്കറിലാണ് വെക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഇതിന് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാമേ. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി, സ്പൂൺ മഞ്ഞൾപ്പൊടി, പെരുംജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പിട്ട് ഇനി ഇതിലേക്ക് സോയ ചങ്ക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ അടച്ച് നമുക്ക് അടുപ്പിൽ വെക്കാം. അത് വെച്ച് കൊടുക്കുക. 2 വിസിൽ ആകുമ്പോഴത്തേക്ക് നിർത്തണം, കാരണം ഓൾറെഡി തിളപ്പിച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വെന്തിരിക്കും. അപ്പോൾ 2 വിസിൽ അടിച്ചാൽ മതി. അപ്പം നിർത്തണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണേ. മുഴുവൻ പെരുംജീരകം, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ലേശം മുളക് പൊടി. വെന്തിരിക്കുന്ന സോയാ ചങ്ക്സ് ഇതിലേക്ക് ചേർക്കും. ഇതിലേക്ക് നമുക്ക് ഇറക്കാൻ നിർത്തിയിട്ടാൽ മതി. ഒരു 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലേശം നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് മല്ലിയില ഇട്ടെടുക്കാം. മല്ലിയില വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ടേസ്റ്റ് അനുസരിച്ച്. ഇവിടെ മല്ലിയില, ഇത് ആഫ്രിക്കൻ മല്ലിയാണ്, ഇതിട്ട് കൊടുക്കാം.